കൊച്ചി രൂപതയിലെ 36ാമത് ബിഷപ്പായി മോൺസിനോർ ആന്റണി കാട്ടിപ്പറമ്പിൽ ഡിസംബർ 7-ന് സ്ഥാനമേൽക്കും. സാന്റാക്രൂസ് സ്ക്വയർ എന്ന് പേരിട്ടിരിക്കുന്ന പരേഡ് ഗ്രൗണ്ടിൽ മെത്രാഭിഷേകത്തിനായുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം എമിരിറ്റ്യൂസ് ബിഷപ്പ് ജോസഫ് കരിയിൽ നിർവഹിച്ചു. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ മെത്രാഭിഷേകത്തിന് മുന്നോടിയായുള്ള പന്തൽ കാൽനാട്ടുകർമ്മം എമിരിറ്റ്യൂസ് ബിഷപ്പ് ജോസഫ് കരിയിൽ നിർവഹിച്ചു. ഇവിടെ നമ്മൾ ആശീർവദിക്കുന്ന ഈ കാൽനാട്ടുകർമ്മം ഇവിടെ ഈ മനുഷ്യർക്ക് അനുഗ്രഹപ്രദമായ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കണം. ഈ അന്തരീക്ഷത്തിന്, വിശുദ്ധമായ അന്തരീക്ഷത്തിന് അനുഗുണമായ രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കണം. അതിനാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള സഹകരണവും പ്രാർത്ഥനയും ആവശ്യമായിരിക്കുന്നത്. നമ്മുടെ നിയുക്ത മെത്രാന് അനുഗ്രഹങ്ങളും ധാരാളമായിട്ടുള്ള നിങ്ങളിൽ നിന്നുള്ള സ്നേഹവും സഹകരണവും എല്ലാം വളരെ ആവശ്യമാണ്. അത് ഉണ്ടാകും എന്ന് എനിക്കറിയാം. അത് എപ്പോഴും ഉണ്ടെങ്കിലേ നമ്മുടെ രൂപത മുന്നോട്ട് പോകൂ. കൊച്ചി രൂപതയിലെ 36ാമത് ബിഷപ്പ് മോൺസിനോർ ആന്റണി കാട്ടിപ്പറമ്പിലിന്റെ മെത്രാഭിഷേകത്തിനായുള്ള വലിയ പന്തൽ നിർമ്മാണം കാൽനാട്ടുകർമ്മത്തോടെ ആരംഭിച്ചു. മോൺസിനോർ ഷൈജു പരിയാത്തശ്ശേരി, രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോണി സേവ്യർ പുതുക്കാട്, ഫാദർ ജോസി കണ്ടനാട്ടുതറ, ലോറൻസ് കൂട്ടത്തിപ്പറമ്പ്, KS സാബു, ക്രിസ്റ്റി ജോസഫ് കുറ്റിക്കാട്, ഫാദർ ടോമി ചമ്പക്കാട്, ഫാദർ മാക്സൺ കുറ്റിക്കാട്, ഫാദർ ആന്റണി കുഴിവേലി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഡിസംബർ 7-ന് നടക്കാനിരിക്കുന്ന മെത്രാഭിഷേകത്തിനുള്ള ആഘോഷങ്ങൾക്കായി വൈദികരുടെയും വിശ്വാസികളുടെയും വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് വിപുലമായ ആഘോഷങ്ങൾക്കാണ് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ട് സാക്ഷിയാകുന്നത്. ഇടവകകളിൽ നിന്നും മറ്റ് കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നും രാഷ്ട്രീയ മേഖലകളിൽ നിന്നും വിവിധ വ്യക്തിത്വങ്ങൾ മെത്രാഭിഷേക ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കും. സാന്റാക്രൂസ് സ്ക്വയർ എന്ന പേര് നൽകിയിരിക്കുന്ന ഗ്രൗണ്ടിൽ ചടങ്ങുകൾക്കായി എത്തുന്ന എല്ലാവർക്കും സുഗമമായ രീതിയിൽ മെത്രാഭിഷേകത്തിന് പങ്കെടുക്കുന്നതിനായാണ് പന്തൽ സജ്ജീകരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കൊച്ചി. പ്രീമിയം ക്വാളിറ്റി ഗ്രാനൈറ്റ്, ടൈൽസ്, സ്റ്റോൺ, AEC ബ്ലോക്ക്, സാനിറ്ററി തുടങ്ങി ഫ്ലോറിംഗിന് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാണ്. തറയിൽ ഗ്രാനൈറ്റ്സ്, MLA റോഡ്, പള്ളുരുത്തി.